നമ്മൾ സ്മൂത്തായിട്ട് ഓപ്പൺ ചെയ്യണം. ഇങ്ങനെ വലിച്ചാൽ സംഭവം വന്നു. യെസ്. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ആസൂസിൻ്റെ ലാപ്ടോപ്പ് സർവീസിന് വന്നിട്ടുണ്ട്. ലാപ്ടോപ്പിൻ്റെ കംപ്ലയിൻ്റ് എന്താണെന്ന് വെച്ചാൽ സൈഡ് ലൈറ്റെല്ലാം ഓൺ ആകുമായിരുന്നു ഒരു 2 days ബാക്ക്. പ്രസൻറ്റ് ഇന്ന് തൊട്ട് ലാപ്ടോപ്പ് നോ റെസ്പോൺസ് ആണ്. പവർ ബട്ടണോ ചാർജർ കണക്ട് ചെയ്യുമ്പോൾ യാതൊരു റെസ്പോൺസും ഇല്ല, ഡെഡ് കണ്ടീഷനാണ്. അപ്പോൾ ഇത് മോഡൽ ഏതാണെന്ന് വെച്ചാൽ ആസൂസ് ഇൻറ്റൽ കോർ i3 10th ജനറേഷനാണ് ഇതിൻ്റെ പ്രൊസസ്സർ. ഇത് 14 inch സീരീസിൽ വരുന്ന ലാപ്പാണ്. ഇത് സോണിക് മാസ്റ്റർ മോഡലാണ്. നമ്മൾ ലാപ്ടോപ്പ് ഓൺ ആക്കുമ്പോഴല്ല, ഓൺ ആകുമ്പോൾ അതെ യാതൊരു രീതിയിൽ പവർ ലൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. ലാപ്പ് ഡെഡ് കണ്ടീഷനാണ്. ഞാൻ ചാർജറെല്ലാം കണക്ട് ചെയ്ത് നോക്കിയായിരുന്നു, പക്ഷേ നമുക്ക് യാതൊരു റെസ്പോൺസും ഇല്ല. അപ്പോൾ ഏതായാലും നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്ക് കംപ്ലയിൻ്റ് എന്നാന്ന് കറക്റ്റ് ഒന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യണമെങ്കിൽ ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതൊരു 4 year old ആണ് ലാപ്പ്. 20 minutes later. ചാർജർ കണക്ട് ചെയ്താലും യാതൊരു രീതിയിൽ റെസ്പോൺസ് ഇല്ല. യെസ്. അപ്പോൾ നമുക്ക് ഏതായാലും ഒന്ന് ഓപ്പൺ ചെയ്യാം. സർവീസിന് വരുന്നതിൽ ആസൂസിൻ്റെ ലാപ്ടോപ്പ് ഹയ്യസ്റ്റ് മദർ ബോർഡ് ഇഷ്യൂ ആണ് വരുന്നത്. അതുകൊണ്ട് എനിക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. നിങ്ങൾ ബൈ ചെയ്യുവാണെങ്കിൽ HP ലാപ്ടോപ്പ് ബൈ ചെയ്യുക. എല്ലാ കസ്റ്റമറും ഹാപ്പി കസ്റ്റമറാണ്. ആസൂസ് ആണെങ്കിൽ നമുക്ക് വാറണ്ടി കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് പണി കിട്ടും. പിന്നെ ഇപ്പം മദർ ബോർഡ് റിപ്പയർ ചെയ്താലും നമുക്കതൊരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല. ഒന്നല്ലേ നമ്മൾ ലാപ്പിൻ്റെ മദർ ബോർഡ് ഫുള്ള് ചേഞ്ച് ചെയ്യേണ്ടി വരും, മദർ ബോർഡ് സെറ്റ്. ഏതായാലും ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്നാന്ന്. നമ്മൾ ആദ്യം എല്ലാ സ്ക്രൂകളും റിമൂവ് ചെയ്തോന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം One hour later. ആസൂസിൻ്റെ ലാപ്ടോപ്പ് നമുക്ക് ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. HP ഗെയിമിംഗ് ലാപ്ടോപ്പ് എല്ലാം ഓപ്പൺ ചെയ്യാൻ ഈസിയാണ്. പക്ഷേ നോർമൽ സ്ലിം ലാപ്ടോപ്പ് ഇച്ചിരി നമ്മൾ സ്മൂത്തായിട്ട് ഓപ്പൺ ചെയ്യണം. ഇല്ലെങ്കിൽ കട്ടാവാൻ ചാൻസസ് ഒത്തിരി ഉണ്ട്. 2 hours later. നമ്മൾ ലാപ്പ് ഓപ്പൺ ആക്കി. NVMe SSD ആണ്. CPU ഫാൻ, ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഓക്കെ ആണ്. നോർമൽ റാം സ്ലോട്ട്. ഇതാണ് നമുക്ക് 8 GB റാം വരുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രൊസസ്സർ വരുന്നത്. ഇത് പ്രൊസസ്സർ കൂലി ചെയ്യുന്ന സംഭവമാണ്. നമുക്ക് ആദ്യം ഒന്ന് ബാറ്ററി റിമൂവ് ചെയ്ത് നോക്കാം.
ആസൂസിൻ്റെ മോഡൽ ആദ്യം നമ്മൾ ബാറ്ററി റിമൂവ് ചെയ്യുമ്പം ഇതും സ്ലൈഡ് ചെയ്യണം. സ്ലൈഡ് ചെയ്തിട്ട് നമ്മൾ ഇത് മുകളിലേക്ക് അപ്പ് ചെയ്താൽ മതി. 3 hours later. യെസ്, ലോക്ക് റിമൂവ് ആയി വന്നിട്ടുണ്ട്. നമ്മൾ റാം റിമൂവ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ 2 സ്ലോട്ടിനെ സ്ലൈഡ് ചെയ്യണം. എന്നിട്ട് ഇതിനൊന്ന് ഇങ്ങനെ വലിച്ചാൽ മതി. ഇങ്ങനെ വലിച്ചാൽ സംഭവം വന്നു. ഇതാണ് DDR4 4GB ആണ് റാം വരുന്നത് ഈ മോഡലിൽ. അപ്പോൾ നമുക്കിനി അത് അങ്ങനെ തന്നെ ഫിക്സ് ചെയ്യാം. യെസ്, ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേന് റാം ഇരുന്നോളും. എന്നിട്ട് നമ്മൾ ആദ്യം ഇരുന്നോണക്ക് തന്നെ ഇതിനെ ഒന്ന് ഇങ്ങനെ ചെയ്ത് വെക്കുക. നമുക്ക് ഏതായാലും ഒന്ന് ഇത് ബാറ്ററി ഡിസ്കണക്ട് ചെയ്തിട്ട് ഒന്ന് പവർ കണക്ട് ചെയ്ത് നോക്കാം. ഇനി വല്ല ബാറ്ററി വല്ല കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇങ്ങനെ വരാനുള്ള ചാൻസസ് ഉണ്ട്. യെസ്, ഇപ്പോൾ ലാപ്പിൻ്റെ ബാറ്ററി ഇൻഡിക്കേഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. യെസ്, ചാർജർ ഓക്കെ ആണ്. യെസ്, ഇത് ഷോർട്ടുണ്ട്. യെസ്, ഓക്കെ ആണ്. ഓക്കെ, യെസ്, ഇവിടെ വോൾട്ടേജ് വരുന്നില്ല. ഇവിടെ ഇഷ്യൂ ഉണ്ട്. ഓക്കെ ഓക്കെ
ഓക്കെ. നമുക്ക് ഈ ഏരിയയിൽ ഈ സംഭവം കംപ്ലൈൻ്റ് ഉണ്ട്. കണ്ട് ഇവിടെ വോൾട്ടേജ് വരുന്നില്ല, 0 ആണ്. അപ്പോൾ ഇതിൻ്റെ ബോർഡിൽ ഐ സി ഷോർട്ട് ഉണ്ട്, അതാണ് കംപ്ലൈൻറ്റ് ലാപ്പിൻ്റെ. അപ്പോൾ നമുക്ക് ഏതായാലും സമയമെടുക്കും. ഞാനിനി റിപ്പയർ ആയതിന് ശേഷം ഇതെന്ന് വെച്ചാൽ ഒരു 2-3 ഡേയ്സ് നമുക്ക് റിപ്പയർ ചെയ്ത് ടെസ്റ്റൊക്കെ ചെയ്യണമെങ്കിൽ അത്രയും ദിവസം എടുക്കും, സമയമെടുക്കും. 2 ദിവസത്തിന് ശേഷം നമ്മുടെ ലാപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മദർ ബോർഡിൻ്റെ ഐ സി ഷോർട്ട് ഉണ്ടായിരുന്നു, അതാണ് ലാപ്പ് ഓൺ ആവാണ്ടിരുന്നത്. അപ്പോൾ നമുക്കിനി റീഫിക്സ് ചെയ്യാം. ഞാൻ മദർ ബോർഡെല്ലാം ഫിക്സ് ചെയ്തേ, അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ബാറ്ററിയുടെ കണക്ടറെല്ലാം ഓൺ ചെയ്ത് നോക്കാം. ടെസ്റ്റ് ചെയ്ത് ഓക്കെയാണ് ലാപ്പ്. പിന്നെ നമുക്കിനി റീ അസംബിൾ ചെയ്താൽ മതി. Three hours later. നമുക്ക് മദർ ബോർഡ് റിപ്പയർ ചെയ്യണമെങ്കിൽ ഇലക്ട്രോണിക്സ് പഠിച്ചവർക്കേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോസ് ഇതിൽ ഇട്ടിട്ടില്ല. ഇലക്ട്രോണിക്സ് റിപ്പയർ വീഡിയോസ് ഞാൻ ഇടാറില്ല. അത് നമുക്ക് ചെയ്യാൻ നേരത്ത് വീഡിയോ ചെയ്യാനുള്ള ടൈം പോലും കിട്ടത്തില്ല. അത്ര നമ്മൾ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് റീഫിക്സ് ചെയ്യാം. ഇത് ഇന്റൽ കോർ i3 ആയതുകൊണ്ട് നമുക്ക് റിപ്പയർ ആയി. നമ്മളിപ്പോൾ റൈസൺ ഒക്കെ ആണെങ്കിൽ അധികം ഹീറ്റിംഗ് ഇഷ്യൂ ആണ് വരുന്നത്. അപ്പോൾ അത് ചാൻസ് തീരെ കുറവാണ്. പിന്നെ ഈ ചെറിയ സ്ക്രൂകളാണ് നമ്മൾ ഈ മുന്നിലെ ടച്ച് പാഡിൻ്റെ സൈഡിൽ ഇടേണ്ടത്. അവിടെ വലിയ സ്ക്രൂ ഒരിക്കലും നമ്മൾ ഇടല്. ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ടച്ച് പാഡിൻ്റെ അവിടം വരെ എത്തും സ്ക്രൂ തുളഞ്ഞ്. അത് ആസൂസിൻ്റെ ഒരു മോഡൽ ലാപ്പ് എങ്ങനെയാണ്, വലിയ സ്ക്രൂകളെല്ലാം ഈ സൈഡിലിടണം. സ്മാല് 4 സ്ക്രൂ വരും, ചെറുത്, അതിനെയാണ് ഇവിടെ ഇടേണ്ടത്.
അത് പണ്ട് തൊട്ടേ ഇങ്ങനെ തന്നെയാണ്. ആസൂസിൻ്റെ ലാപ്പ് നമുക്ക് ഏത് സ്ക്രൂവാ എവിടെ ഇടുന്നത് കൺഫ്യൂഷനായി. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. അപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് ലാപ്പ് ഏതായാലും ഓൺ ചെയ്യാം. യെസ്, ബാറ്ററി ചാർജ് ലോ ആയിരുന്നു. നമുക്ക് ചാർജിനും വെക്കാം ഒന്ന് ഫുള്ളായിട്ട്. ഇനി നമുക്ക് ഏതായാലും കസ്റ്റമർക്ക് ലാപ്പ് കൊടുക്കാം. ഒരു 2 days ടെസ്റ്റിങ്ങിനെല്ലാം വെച്ചിട്ട്. ഏതായാലും കുറച്ച് ചാർജ് ആവട്ടെ.